നമസ്കാരം. എല്ലാവർക്കും മാസ്റ്റർ കി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, കെമിസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൈനറ്റിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫോർ ദ റിയാക്ഷൻ P plus Q gives 2R plus S, the incorrect statement is. നമുക്കിങ്ങനെ ഒരു ഇക്വേഷൻ തന്നാൽ നമുക്ക് അതിന്റെ റേറ്റ് എഴുതാൻ അറിയാം. എന്താണ് നമുക്ക് പറയുന്നത്? ഇൻസ്റ്റന്റേനിയസ് റേറ്റും അതുപോലെ തന്നെ നമ്മൾ കണ്ടുപിടിക്കാറുള്ളതാണ് അല്ലെ, ഡിഫറൻഷ്യൽ റേറ്റും ഒക്കെ. അപ്പൊ എന്തായിരിക്കും റേറ്റ്? ഇവിടെ നോക്കുന്ന സമയത്ത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് പി അല്ലെ, ഡി ബൈ മൈനസ് ഡി ബൈ ഡി ടി ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് പി ഈസ് ഈക്വൽ ടു മൈനസ് ഡി ബൈ ഡി ടി ഓഫ് കോൺസെൻട്രേഷൻ ഓഫ് ക്യൂ അല്ലെ. മൈനസ് എന്തിനാ? ഇവിടുത്തെ ഡിസപ്പിയറൻസ് ആയതുകൊണ്ട്. വിച്ച് ഈസ് ഈക്വൽ ടു, ഇവിടെ എന്തായിരിക്കും? ഇവിടെ 2 വന്നിട്ടുണ്ട്. സോ ഈ 2ന് നമ്മൾ എന്തായിട്ടാണ് കൊടുക്കുന്നത്? ബൈ 2 അല്ലെ, ബൈ 1/2 ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 1/2 ഇൻറ്റു ഡി ബൈ ഡി ടി ഓഫ് കോൺസെൻട്രേഷൻ ഓഫ് ആർ ഈസ് ഈക്വൽ ടു ഡി ബൈ ഡി ടി ഓഫ് കോൺസെൻട്രേഷൻ ഓഫ് എസ്. ഇങ്ങനല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. തന്നിരിക്കുന്ന ഓപ്ഷൻസിനകത്ത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് പി എന്ന് പറയുന്നത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് എസിനോട് തുല്യമാണ്. ഓക്കെ, റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് പി എന്ന് പറയുന്നത് റേറ്റ് ഓഫ് അപ്പിയറൻസ് ഓഫ് എസ്. ട്രൂ അല്ലേ? അത് ട്രൂ ആണ്. അടുത്തത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് ക്യൂ എന്ന് പറയുന്നത് 2 ഇൻറ്റു റേറ്റ് ഓഫ് അപ്പിയറൻസ് ഓഫ് ആർ. 2 ഇൻറ്റു ആണോ? അല്ല, 1/2 ആണ്. ദറ്റ് ഈസ് ഡിവൈഡ് ബൈ റേറ്റ് ഓഫ് അപ്പിയറൻസ് ഓഫ് ആർ ആണ്. സോ ഈ സ്റ്റേറ്റ്മെന്റ് ആണ് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കി, റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് ക്യൂ എന്ന് പറയുന്നത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് പിയോട് തുല്യമാണോ? ആണ്. റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് ക്യൂ എന്ന് പറയുന്നത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് പിയോട് തുല്യമാണ്. അതും ട്രൂ ആണ്. അടുത്തത് റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് ക്യൂ എന്ന് പറയുന്നത് 1/2 ഇൻറ്റു റേറ്റ് ഓഫ് ഡിസപ്പിയറൻസ് ഓഫ് ആർ. അതും ട്രൂ ആണ്. നമുക്കിവിടെ ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ക്ലിയർ ആണോ? ഇതാണ് കൈനറ്റിക്സ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ഫോർ ദ റിയാക്ഷൻ A plus 2B gives C, the rate is given by R is equal to concentration of A into concentration of B the whole square. ഓർഡർ എന്താണ്? ഓർഡർ എന്ന് പറയുന്നത് നമ്മുടെ ഈ കോൺസെൻട്രേഷൻ ടേമിന്റെ പവറുകളുടെ സമ്മാണ് അല്ലെ. ഇവിടെ A⁻1 ആണ്, B⁻2. അപ്പം ഓർഡർ എന്തായിരിക്കും? 1 + 2 ദാറ്റ് ഈസ് ഈക്വൽ ടു 3 ആയിരിക്കും നമ്മുടെ ഓർഡർ. ഓർഡർ കണ്ടുപിടിക്കാൻ അറിഞ്ഞിരിക്കണം. മിക്കവാറും വളരെ സിമ്പിൾ ആണ്, എന്നാലും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഓർഡർ എന്താണ്? ഇതിന്റെ രണ്ടാണ് സം എടുത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, എ പ്ലോട്ട് ഷോൺ ബിലോ ബിറ്റ്വീൻ ദ കോൺസെൻട്രേഷൻ ആൻഡ് ടൈം ടി വിച്ച് ഓഫ് ദി ഗിവൺ ഓർഡർ ഈസ് ഇൻഡിക്കേറ്റഡ് ബൈ ദ ഗ്രാഫ്. ഈ തന്നിരിക്കുന്ന ഗ്രാഫ് ഏത് ഓർഡറിനെയാണ് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഏതാ? സീറോ ഓർഡർ, ഫസ്റ്റ് ഓർഡർ, സെക്കൻഡ് ഓർഡർ, സ്യൂഡോ ഓർഡർ. ഏത് ഓർഡറിനെയാണ് അല്ലെ? ഈ ഗ്രാഫിൽ തന്നിരിക്കുന്ന നോക്കിയേ, ln AT ഉണ്ട്, ടി ഉണ്ട് അല്ലെ. ലോഗ് എയും ടിയും കൂടെയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ഏത് ഓർഡർ റിയാക്ഷൻ ആണ്? യെസ്, ഫസ്റ്റ് ഓർഡർ റിയാക്ഷന്റെ ഗ്രാഫ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഏത് ഓർഡർ ആണ്? ഫസ്റ്റ് ഓർഡർ. ഓക്കെ, ഇനി അടുത്തത്, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇൻഫ്ലുവൻസസ് ദ റേറ്റ് ഓഫ് ദ റിയാക്ഷൻ പെർഫോംഡ് ഇൻ എ സൊല്യൂഷൻ. റേറ്റ് ഓഫ് ദ റിയാക്ഷൻ പെർഫോംഡ് ഇൻ എ സൊല്യൂഷൻ. ഒരു സൊല്യൂഷനകത്ത് റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്? നമുക്കറിയാം, ടെമ്പറേച്ചർ ഇൻഫ്ലുവൻസ് ചെയ്യും, ആക്ടിവേഷൻ എനർജി ഇൻഫ്ലുവൻസ് ചെയ്യും, കാറ്റലിസ്റ്റ് ഇൻഫ്ലുവൻസ് ചെയ്യും, ഗേഷ്യസ് ആണെങ്കിൽ പ്രഷർ ഇൻഫ്ലുവൻസ് ചെയ്യും അല്ലെ. അതുപോലെ തന്നെ മെക്കാനിക്കൽ സ്റ്റിറിംഗ് ഇൻഫ്ലുവൻസ് ചെയ്യും, നേച്ചർ ഓഫ് റിയാക്ടൻസ് ഇൻഫ്ലുവൻസ് ചെയ്യും, ഇതെല്ലാം നമ്മുടെ റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അപ്പൊ സോ ഈ എല്ലാ കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായതുകൊണ്ട് ഓൾ ഓഫ് ദി എബോവ് ആണ് നമ്മുടെ ആൻസർ. ഏതാണ്? ഓൾ ഓഫ് ദി എബോവ്. ഓക്കെ. നെക്സ്റ്റ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് അബൌട്ട് ദ കാറ്റലിസ്റ്റ് ഈസ് ട്രൂ. കാറ്റലിസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനിൽ ഇതൊന്ന് ഓർത്തിരിക്കുക. ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കി, എ കാറ്റലിസ്റ്റ് ആക്സിലറേറ്റ്സ് the rate of a reaction by bringing down the activation energy. ഒരു കാറ്റലിസ്റ്റ് റേറ്റ് ഓഫ് ദ റിയാക്ഷൻ എന്ത് ചെയ്യുന്നു? കൂട്ടാൻ വേണ്ടിയിട്ട് ആക്ടിവേഷൻ. എ കാറ്റലിസ്റ്റ് ആക്സിലറേറ്റ് ദ റേറ്റ് ഓഫ് ദ റിയാക്ഷൻ ബൈ ബ്രിങ്ങിങ് ഡൗൺ ദ ആക്ടിവേഷൻ എനർജി. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഗ്രാഫ് അറിയാം അല്ലെ. നമുക്ക് സാധാരണ ഒരു റിയാക്ഷന്റെ റിയാക്ടൻസുകൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഈ റിയാക്ടൻസ്
മുകളിൽ പോയി ആക്ടിവേഷൻ എനർജിയും കഴിഞ്ഞ് താഴോട്ട് വരും. ഇങ്ങനെയല്ലേ വരേണ്ടത്? അപ്പൊ ഇതാണ് നമ്മുടെ ആക്ടിവേഷൻ എനർജി. അപ്പൊ കുറച്ച് മോളിക്യൂൾസിനെ ഇത്രയും ഹൈറ്റിലുള്ള ഈ ആക്ടിവേഷൻ എനർജി അക്വയർ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. നമ്മൾ കാറ്റലിസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് കാറ്റലിസ്റ്റ് എന്ത് ചെയ്യും? കാറ്റലിസ്റ്റ് ഒരു ഓൾട്ടർനേറ്റീവ് പാത്ത് വഴി നമ്മൾ എന്ത് ചെയ്യും? ഈ പ്രോഡക്റ്റിലേക്ക് എത്തും വിത്ത് എ ലോവർ ആക്ടിവേഷൻ എനർജി. ആക്ടിവേഷൻ എനർജി ആര് കുറയ്ക്കും? നമ്മുടെ കാറ്റലിസ്റ്റ് കുറയ്ക്കും. സോ ആക്ടിവേഷൻ എനർജി കുറയുമ്പോൾ കുറേ അധികം മോളിക്യൂൾസിന് വളരെ വേഗത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ലോവർ ആക്ടിവേഷൻ എനർജി അക്വയർ ചെയ്ത് പ്രോഡക്റ്റ് ആയിട്ട് മാറാൻ പറ്റും. അതാണ് കാറ്റലിസ്റ്റിന്റെ മെക്കാനിസം. ഇവിടെ നോക്കുന്ന സമയത്ത് ഏതാ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്? ട്രൂ അല്ലേ? എ കാറ്റലിസ്റ്റ് ആക്സലറേറ്റ്സ് ദ റേറ്റ് ഓഫ് ദ റിയാക്ഷൻ ബൈ ബ്രിങ്ങിങ് ഡൗൺ ദ ആക്ടിവേഷൻ എനർജി. അത് ട്രൂ ആണ്. അടുത്ത സ്റ്റേറ്റ്മെന്റുകൾ നോക്കാം. എ കാറ്റലിസ്റ്റ് ഡസ് നോട്ട് പാർട്ടിസിപ്പേറ്റ് ഇൻ കെമിക്കൽ റിയാക്ഷൻ മെക്കാനിസം. ട്രൂ ആണോ? അല്ല. നമ്മുടെ കാറ്റലിസ്റ്റ് എന്ത് ചെയ്യുന്നു? അതിന്റെ സർഫസിലൂടെ നമുക്കൊരു ഇന്റർമീഡിയറ്റ് ഉണ്ടായിട്ട് വളരെ വേഗത്തിൽ എന്ത് ചെയ്യുന്നു? പ്രോഡക്റ്റ് ആയിട്ട് മാറുന്നു. അപ്പൊ റിയാക്ഷൻ മെക്കാനിസത്തിൽ കാറ്റലിസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ ഇതൊരു റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത് കാറ്റലിസ്റ്റ് മേക്ക് ദ റിയാക്ഷൻ ഫീസിബിൾ ബൈ മേക്കിംഗ് ഡെൽറ്റ ജി മോർ നെഗറ്റീവ്. എൻട്രോപ്പി ഗിബ്സ് എനർജിയുമായിട്ടൊന്നും കാറ്റലിസ്റ്റ് എന്തില്ല? ബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ കാറ്റലിസ്റ്റ് മേക്ക് ഇക്വിലിബ്രിയം കോൺസ്റ്റന്റ് മോർ ഫേവറബിൾ ഫോർ ഫോർവേഡ് റിയാക്ഷൻ. അത് ട്രൂ ആണോ? അല്ല. ഇവിടെ ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഓപ്ഷൻ എ ആണ് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ. ഫോർ കെമിക്കൽ റിയാക്ഷൻ എ ഗീവ്സ് ബി. കണ്ടോ? എ ഗീവ്സ് ബി എന്ന് പറയുന്ന റിയാക്ഷൻ ആണ്. It is found that the rate of the reaction doubles when the concentration of A increased 4 times. അപ്പോൾ നമുക്ക് ഇതിന്റെ റേറ്റ് അറിയാം. റേറ്റ് എന്ന് പറയുന്നത് ഇക്വിലിബ്രിയം റേറ്റ് കോൺസ്റ്റന്റ് ഇൻറ്റു കോൺസെൻട്രേഷൻ ഓഫ് എ ആണ് അല്ലെ. ഇവിടെ എ ആയതുകൊണ്ട് 1 ആയി കൊടുത്തു. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് കോൺസെൻട്രേഷൻ ഓഫ് എ 4 ടൈംസ്. എ എന്നുള്ളത് 4A ആയിട്ട് മാറുന്ന സമയത്ത് റേറ്റ് എന്ന് പറയുന്നത് 2R ആയിട്ട് മാറി. അപ്പൊ സാധാരണ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ റേറ്റ് കൂടുകയാണ് ചെയ്യുന്നത് അല്ലെ. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷൻ ഓഫ് എ 2A ആണെങ്കിൽ റേറ്റ് 2A ആയിട്ട് മാറും അല്ലെ. കോൺസെൻട്രേഷൻ കൂടുന്നതനുസരിച്ച് റേറ്റും കൂടിക്കൊണ്ടേയിരിക്കും. ഇനി ഒരു സെക്കൻഡ് ഓർഡർ റിയാക്ഷൻ ആണെങ്കിൽ ഇത് കോൺസെൻട്രേഷൻ ഓഫ് എ 2 ടൈംസ് ആവുന്ന സമയത്ത് റേറ്റ് എന്തായിരിക്കും? 2A ദ ഹോൾ സ്ക്വയർ ആയിരിക്കും. ദാറ്റ് ഈസ് 4A സ്ക്വയർ. ദാറ്റ് ഈസ് 4 ടൈംസ് ആയിട്ട് മാറും. അപ്പൊ റേറ്റ് 2 ആവുന്ന സമയത്ത് സെക്കൻഡ് ഓർഡർ ആണെങ്കിൽ റേറ്റ് 2 ടൈംസ് ആവുമ്പോൾ കോൺസെൻട്രേഷൻ 2 ടൈംസ് ആവുമ്പോൾ റേറ്റ് 4 ടൈംസ് ആയിട്ട് മാറും. പക്ഷെ ഇവിടെ റേറ്റ് കുറവാണ്. ഇങ്ങനെ റേറ്റ് കുറയുന്നു, കോൺസെൻട്രേഷൻ കൂടുന്നതനുസരിച്ച് റേറ്റ് കുറവാണെന്ന് കണ്ട ഓർത്തോണം, നമ്മളുടെ ഇവിടുത്തെ ഓർഡർ എന്ന് പറയുന്നത് ഒരു ഫ്രാക്ഷൻ ആയിരിക്കും. എന്തായിരിക്കും? ഫ്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് വാല്യൂവിനെ എങ്ങനെ ഇക്വേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ 2 ഏതോ ഒരു നമ്പർ എന്ന് പറയുന്നത് വിച്ച് ഈസ് ഈക്വൽ ടു 4 ഏതോ ഒരു നമ്പർ ആയിരിക്കും അല്ലെ. അപ്പൊ ഈ 4നെ എങ്ങനെ 2വിനോട് തുല്യമാക്കാൻ പറ്റും? ഈ 4നെ നമുക്ക് എങ്ങനെ 2വിനോട് തുല്യമാക്കാം? ഈ 4ന്റെ റൂട്ട് എടുത്താൽ നമുക്ക് 2 കിട്ടും അല്ലെ. 4ന്റെ റൂട്ട് എടുക്കുക. ദാറ്റ് ഈസ് 4 1/2 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടാം? നമുക്ക് 2 കിട്ടും ആണോ. 4ന്റെ റൂട്ട് എടുത്താൽ 2. അപ്പോ ഇവിടുത്തെ ഓർഡർ എത്ര ആയിരിക്കും? 1/2 ഓർഡർ ആയിരിക്കും. എത്രയായിരിക്കും ഓർഡർ? 1/2. അപ്പോ ഇത്ര ഓർത്താൽ മതി. നമ്മുടെ കോൺസെൻട്രേഷൻ കൂടുന്നതനുസരിച്ച് റേറ്റും കൂടുകയാണെങ്കിൽ 1 2 3 നമ്പർ ആയിരിക്കും നമ്മുടെ ഓർഡർ വരുന്നത്. കോൺസെൻട്രേഷൻ കൂടുന്നതനുസരിച്ച് റേറ്റ് കുറവാണെങ്കിൽ അതൊരു ഫ്രാക്ഷണൽ ഓർഡർ ആയിരിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു കോൺസെൻട്രേഷന് എങ്ങനെ നമുക്ക് ഈ ഒരു ഓർഡറിന്റെ ഈ റേറ്റിന്റെ ഇതിനോട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്നു നോക്കാം. ഇവിടെ 4നെ 2 ആക്കി മാറ്റണം. 4നെ 2 ആക്കാൻ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? റൂട്ട് എടുക്കണം. റൂട്ട് എന്ന് പറഞ്ഞാൽ 1/2. സോ ഇവിടുത്തെ ഓർഡർ എന്തായിരിക്കും? 1/2 ആയിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ. ഇനി അടുത്തത് അക്കോർഡിംഗ് ടു അറീനിയസ് ഇക്വേഷൻ ദ റേറ്റ് കോൺസ്റ്റന്റ് കെ ഈസ് പ്രൊപ്പോർഷണൽ ടു. നമുക്കറിയാം അറീനിയസ് ഇക്വേഷൻ എന്താ? കെ ഈസ് ഈക്വൽ ടു എ ഇ റേസ് ടു മൈനസ് ഇ എ ബൈ ആർ ടി. ഇതാണ് നമ്മുടെ അറീനിയസ് ഇക്വേഷൻ. ഇവിടെ കെ എന്ന് പറയുന്നത് റേറ്റ് കോൺസ്റ്റന്റ് ആണ്. എ എന്ന് പറയുന്നത് അറീനിയസ് കോൺസ്റ്റന്റ് ആണ്. ഇ എ എന്ന് പറയുന്നത് എന്താ? ആക്ടിവേഷൻ എനർജി. ആർ യൂണിവേഴ്സൽ ഗ്യാസ് കോൺസ്റ്റന്റ്. ടി എന്ന് പറഞ്ഞ ടെമ്പറേച്ചർ ആണ് അല്ലെ. അപ്പൊ ഇവിടുത്തെ കെ എന്ന് പറയുന്നത് ആക്ടിവേഷൻ എനർജിയുമായിട്ട് എങ്ങനെയാ റിലേഷൻ? ആക്ടിവേഷൻ എനർജി ഡയറക്ട്ലി ആണോ? അല്ല. വെറും ആക്ടിവേഷൻ എനർജി അല്ല. ഇ റേസ് ടു അല്ല. ഇ റേസ് ടു 1/, അല്ല. ഇ റേസ് ടു മൈനസ് ഇ അല്ലെ.
ഇ റേസ് ടു മൈനസ് ഇ ആയിട്ടാണ് പ്രൊപ്പോർഷണൽ. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ ആണോ? അപ്പൊ ഇതാണ് അറീനിയസ് ഇക്വേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സൊല്യൂഷനിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വിച്ച് ഓഫ് ദി ഫോളോയിങ് കണ്ടീഷൻ ഈസ് നോട്ട് സാറ്റിസ്ഫൈഡ് ബൈ ആൻ ഐഡിയൽ സൊല്യൂഷൻ? ഐഡിയൽ സൊല്യൂഷൻ സാറ്റിസ്ഫൈ ചെയ്യാത്ത കണ്ടീഷൻ. നമുക്കറിയാം ഐഡിയൽ സൊല്യൂഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നതാണ് ഡെൽറ്റ എച്ച് മിക്സ് 0. ഒരു സൊല്യൂഷൻ ഐഡിയൽ ആണെങ്കിൽ അവരുടെ ഡെൽറ്റ എച്ച് മിക്സ് എന്ന് പറയുന്നത് 0 ആയിരിക്കും, ഡെൽറ്റ വി മിക്സ് എന്ന് പറയുന്നത് 0 ആയിരിക്കും, അവർ റോൾസ് ലോ ഒബേ ചെയ്യും. ഇതെല്ലാം ഐഡിയൽ സൊല്യൂഷൻസ് ഒബേ ചെയ്യുന്ന കണ്ടീഷൻസ് ആണ്. ലാസ്റ്റ് നോക്കിയ ഫോർമേഷൻ ഓഫ് അസിയോട്രോപ്സ്. അസിയോട്രോപ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ഡീവിയേഷൻ വരുന്ന ആൾക്കാരാണ് അസിയോട്രോപിക് മിക്സ്ചർ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഡീവിയേഷൻ ഫ്രം ഐഡിയൽ എന്ന് പറഞ്ഞാൽ എന്തല്ല? അവര് ഐഡിയൽ സൊല്യൂഷൻ അല്ല, നോൺ ഐഡിയൽ സൊല്യൂഷനകത്ത് വരുന്നതാണ് നമ്മൾ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഡീവിയേഷൻ പറയുന്നത്. സോ അസിയോട്രോപിക് മിക്സ്ചർ ഫോം ചെയ്യുന്ന എന്തായിരിക്കത്തില്ല? ഐഡിയൽ സൊല്യൂഷൻ ആയിരിക്കത്തില്ല. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഐഡിയൽ സൊല്യൂഷൻ ഒബേ ചെയ്യാത്ത ഓപ്ഷൻ. ക്ലിയർ ആണോ? ഓക്കെ. നെക്സ്റ്റ്, the people add sodium chloride to water while boiling egg. This is due to. നമ്മളൊക്കെ ഉപ്പിടുമ്പോൾ എന്താന്ന് വിചാരിക്കും? ആ മുട്ടയ്ക്കകത്ത് ഉപ്പിന്റെ അംശമൊക്കെ വരുമെന്ന് വിചാരിക്കും അല്ലെ? പക്ഷെ അങ്ങനെയാണോ? അല്ല. നമ്മൾ പഠിച്ചതാണ് നമ്മുടെ ഒരു നോൺ വോളറ്റൈൽ സൊല്യൂട്ട് ഒക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് വാട്ടറിന്റെ ബോയിലിംഗ് പോയിന്റ് എന്ത് ചെയ്യുന്നു? കൂടുന്നു. അപ്പോൾ 100 ഡിഗ്രിയിലാണ് വാട്ടർ ബോയിൽ ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് സോൾട്ടും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു 120 ഡിഗ്രിയിലൊക്കെ എന്ത് ചെയ്യും? വാട്ടർ തിളക്കത്തുള്ളൂ. അപ്പോൾ 120 ഡിഗ്രിയിൽ വാട്ടർ തിളയ്ക്കുമ്പോൾ ഈ എഗ് എന്ത് ചെയ്യും? വളരെ വേഗത്തിൽ ബോയിൽ ആയി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സോൾട്ട് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ബോയിലിംഗ് പോയിന്റ് കൂട്ടി വളരെ വേഗത്തിൽ കുക്കിംഗ് നടക്കാൻ വേണ്ടിയിട്ട്. സോ ആൻസർ എന്താ? ഡിക്രീസിങ് ബോയിലിംഗ് പോയിന്റ് അല്ല, ഇൻക്രീസിങ് ബോയിലിംഗ് പോയിന്റ്. പ്രിവെന്റ് ബ്രേക്കിംഗ് ഓഫ് എഗ് ആണോ? അല്ല. മേക്ക് എഗ് ടേസ്റ്റി ആണോ? അല്ല. പിന്നെന്തിനാ? ഇൻക്രീസ് ദ ബോയിലിംഗ് പോയിന്റ്. ബോയിലിംഗ് പോയിന്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉപ്പിട്ട വെള്ളത്തിൽ വേവിക്കുന്നത്. ഓക്കെ. അടുത്തത് വിച്ച് റിലേഷൻഷിപ്പ് ഈസ് നോട്ട് കറക്റ്റ്? നോട്ട് കറക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസിനകത്ത് നിന്ന് ചോദിച്ചിരിക്കുന്നതാണ്. ഇവിടെ നോക്കിയാൽ ഡെൽറ്റ ടി ബി. എന്താ ഡെൽറ്റ ടി ബി? എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ്. ഡെൽറ്റ ടി ബി ഇസ് ഇക്വൽ ടു കെ ബി ഇൻറ്റു മൊളാലിറ്റി. മൊളാലിറ്റി എന്താ? മൊളാലിറ്റി എന്ന് പറഞ്ഞാൽ മൊളാലിറ്റി ഇസ് ഇക്വൽ ടു ഗിവൺ മാസ് ബൈ മോളിക്കുലാർ മാസ് ഇൻറ്റു 1000 ഡിവൈഡ് ബൈ വോളിയം ഇൻ ലിറ്റർ അല്ലെ? അപ്പൊ ഇവിടെ മൊളാലിറ്റി ആണല്ലോ. അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ കെ ബി ഇൻറ്റു 1000 ഇൻറ്റു W2/M2 ഇൻറ്റു W1. ഇത് മൊളാലിറ്റി ആണ്. മൊളാലിറ്റി ആകുമ്പോൾ എന്ത് ചെയ്യും? വെയിറ്റ് വരും. ഇതെന്താ? കറക്റ്റ് ആയിട്ടുള്ള റിലേഷൻ ആണ്. ഇവിടെ എന്താ വരുന്നത്? പൈ വി ഇസ് ഈക്വൽ ടു എൻ ആർ ടി. ഇതാണ് ഓസ്മോട്ടിക് പ്രഷർ വരുന്നത്. സോ പൈ ഇസ് ഈക്വൽ ടു എൻ ബൈ വി ഇൻറ്റു ആർ ടി ആണ്. ഇവിടെ എൻ ബൈ വി ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ട്രൂ ആണ്. ഇവിടെ എന്താ? ഇത് നമ്മുടെ ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ, റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മോളിക്കുലാർ മാസ് ഓഫ് ദ സൊല്യൂട്ടിനോട് തുല്യമാണ്. സോ അതെന്താണ്? ഇതും ട്രൂ ആണ്. ഇനി ഇവിടെ നോക്കി M2, ഇത് ശരിയാണെന്ന് നോക്കട്ടെ. M2 ഇസ് ഇക്വൽ ടു കെ എഫ്. അപ്പൊ M2 എന്ന് പറഞ്ഞാൽ കെ എഫിന്റെ കേസിലാണെങ്കിൽ ഡെൽറ്റ ടി എഫ് ഈസ് ഈക്വൽ ടു ആണ്. ഇവിടെ ടി ബി ആണ് കൊടുത്തിരിക്കുന്നത്, ഇവിടെ കെ എഫ് ആണ്. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വരുമോ? ഇല്ല. സോ ഇതാണ് നമ്മുടെ റോങ് ആയിട്ടുള്ള ഇക്വേഷൻ. ഓപ്ഷൻ ബി ആണ് റോങ് ആയിട്ടുള്ള ഇക്വേഷൻ. ഇവിടെ എന്താ വരുന്നത്? ഡെൽറ്റ ടി എഫ് ഈസ് ഈക്വൽ ടു കെ എഫ് ഇൻറ്റു മൊളാലിറ്റി. ഓക്കെ. അപ്പൊ ഇതാണ് വരുന്നത്. അപ്പൊ ഇവിടെ ടി ബി അല്ല ടി എഫ് ആണ് വരുന്നത്. സോ അതാണ് റോങ് ആയിട്ടുള്ള ഓപ്ഷൻ. ഓക്കെ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഈസ് നോട്ട് എ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി? ഏതൊക്കെയാണ് നമ്മുടെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്? റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ, ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ്, ഓസ്മോട്ടിക് പ്രഷർ, എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് അല്ലെ? എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ്. ഇവിടെ എന്താ? മോളാർ എലിവേഷൻ കോൺസ്റ്റന്റ്. ഇതാണോ? ഇതല്ല. ഇതാ ഒരു കോൺസ്റ്റന്റിന് പറയുന്ന പേരാണ് അല്ലെ? കെ ബിയുടെ പേരാണ് മോളാർ എലിവേഷൻ കോൺസ്റ്റന്റ്. ഇതല്ല നമ്മുടെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി. പിന്നെയോ എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ് ആണ് നമ്മുടെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി. സോ ഇതാണ് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി അല്ലാത്ത ആൾ. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ പ്ലാന്റ് സെൽ ഈസ് ഷ്രിങ്ക്സ് വെൻ ഇറ്റ് ഈസ് കെപ്റ്റ് ഇൻ. ഒരു സൊല്യൂഷൻ, ഒരു പ്ലാന്റ് സെൽ ഷ്രിങ്ക് ചെയ്യുക. ഷ്രിങ്ക് ചെയ്യുന്ന പറഞ്ഞാൽ എന്താ? ചുരുങ്ങി പോകുന്നു. ഇത് ഏത് സൊല്യൂഷനിൽ ഡിപ്പ് ചെയ്യുമ്പോഴാണ്? അപ്പൊ ഓർക്കുക, നമ്മൾ 3 ടൈപ്പ് സൊല്യൂഷൻ പഠിച്ചിട്ടുണ്ട്. ഐസോട്ടോണിക് സൊല്യൂഷൻ,
പിന്നെന്താ ഹൈപ്പോട്ടോണിക് സൊല്യൂഷൻ ആൻഡ് ഹൈപ്പർട്ടോണിക് സൊല്യൂഷൻ അല്ലെ. അപ്പൊ ഇതില് ഐസോട്ടോണിക് എന്ന് പറഞ്ഞാൽ എന്താ, ഇവരുടെ വേപ്പർ പ്രഷർ രണ്ട് സൊല്യൂഷൻ എടുക്കുകയാണെങ്കിൽ ഈക്വൽ വേപ്പർ പ്രഷറിലുള്ള ആൾക്കാരെയാണ് ഐസോട്ടോണിക് എന്ന് വിളിക്കുന്നത്. ഇതോ ഒരാളുടെ വേപ്പർ പ്രഷർ ഓസ്മോട്ടിക് പ്രഷർ മറ്റേ ആളെക്കാൾ കൂടുതലാണെങ്കിൽ ആ കൂടുതലുള്ള ആൾക്കാരെ ഹൈപ്പർട്ടോണിക് എന്ന് വിളിക്കും, കുറവുള്ള ആൾക്കാരെ ഹൈപ്പോട്ടോണിക് എന്ന് നമ്മൾ വിളിക്കും. ഇനി നമ്മുടെ ഈ ഒരു പ്ലാന്റ് സെല്ല്, ഒരു ആനിമൽ സെല്ല് നമ്മൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പ്ലാന്റ് സെല്ല് നമ്മുടെ ഒരു ഹൈപ്പർ ടോണിക്കിനകത്ത് വെക്കുന്നു. ഹൈപ്പർ ടോണിക് എന്ന് പറഞ്ഞാൽ എന്താ, ഇവിടുത്തെ സൊല്യൂട്ടിന്റെ കോൺസെൻട്രേഷൻ കൂടുതലാണ് അല്ലെ. എന്ന് വെച്ചാൽ ഇവിടുത്തെ സോൾവെന്റിന്റെ എണ്ണം എന്താണ്, കുറവാണ്. സൊല്യൂട്ട് കൂടുതലാണ്, സോൾവെന്റിന്റെ കോൺസെൻട്രേഷൻ കുറവാണ്. അപ്പൊ എന്ത് സംഭവിക്കും, ഇവിടെ സോൾവെന്റിന്റെ കോൺസെൻട്രേഷൻ കുറവാകുന്ന സമയത്ത് നമ്മുടെ ഈ സെല്ലിനകത്തുള്ള സോൾവെന്റ് മോളിക്യൂൾസ് പുറത്തേക്ക് പോകും. അപ്പൊ എന്ത് ചെയ്യും, സെല്ലിനകത്തുള്ള സോൾവെന്റ് കുറയും, സെൽ എന്ത് ചെയ്യും, ഷ്രിങ്ക് ചെയ്യും. അപ്പോ വെൻ ഹൈപ്പർടോണിക് സൊല്യൂഷൻ അകത്തൊരു സെല്ല് ഇടുമ്പോഴാണ് അവിടെ എന്ത് നടക്കുന്നത്, അവിടെ ഷ്രിങ്കിങ് നടക്കുന്നത്. ഇപ്പൊ നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നു അല്ലെ, മാങ്ങ ഉപ്പുവെള്ളത്തിലാണ് കലക്കി വെക്കുന്നത്. അപ്പൊ ഉപ്പുവെള്ളത്തിനകത്ത് ഉപ്പിന്റെ കോൺസെൻട്രേഷൻ കൂടുതലും വെള്ളത്തിന്റെ കോൺസെൻട്രേഷൻ കുറവും. അപ്പോ മാങ്ങയ്ക്കകത്തുള്ള വാട്ടർ മോളിക്യൂൾ എന്ത് ചെയ്യുന്നു, ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള പുറത്തേക്ക് ഇറങ്ങി പോകും. അപ്പൊ എന്ത് സംഭവിക്കും, ആ മാങ്ങ ഷ്രിങ്ക് ചെയ്യും. അപ്പോ ഇവിടെ പ്ലാന്റ് സെല്ല് ഷ്രിങ്ക് ചെയ്യുന്നെങ്കിൽ അത് എന്തായിരിക്കും, ഹൈപ്പർടോണിക് സൊല്യൂഷനിലായിരിക്കും അത് ഡിപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ഹൈപ്പോട്ടോണിക് ആണെങ്കിലോ, ഹൈപ്പോട്ടോണിക് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സോൾവെന്റിന്റെ അളവ് കൂടുതലാ അല്ലെ, ഇവിടുത്തെ സോൾവെന്റിന്റെ അളവ് കൂടുതലാ. അപ്പൊ എന്ത് ചെയ്യും, ഇത് ഇങ്ങോട്ട് കയറും, സോൾവെന്റ് നമ്മുടെ സെല്ലിനകത്തേക്ക് കയറും, സെല്ല് സ്വെല്ല് ചെയ്യും അല്ലെ, വീർത്ത് വരും. അത് ഹൈപ്പോട്ടോണിക്, ഇത് ഹൈപ്പർടോണിക്. ഓക്കെ ആണേ. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വെൻ എ സൊല്യൂട്ട് ഈസ് പ്രസന്റ് ഇൻ ട്രേസ് ക്വാണ്ടിറ്റീസ് ദ ഫോളോയിങ് എക്സ്പ്രഷൻ ഈസ് യൂസ്ഡ്. അപ്പോ സൊല്യൂഷൻ വളരെ ട്രേസ് ക്വാണ്ടിറ്റി ഉള്ളെങ്കിൽ നമ്മൾ ഏത് മെഷർ ആയിരിക്കും യൂസ് ചെയ്യുന്നത്, അതിന്റെ കോൺസെൻട്രേഷൻ എക്സ്പ്രസ് ചെയ്യാൻ? ഗ്രാം പെർ മില്യൺ, മില്ലിഗ്രാം പേഴ്സൺ, മൈക്രോഗ്രാം പേഴ്സൺ, പാർട്സ് പെർ മില്യൺ. ഏതായിരിക്കും? പാർട്സ് പെർ മില്യൺ അല്ലെ. പാർട്സ് പെർ മില്യൺ എന്ന് പറഞ്ഞാൽ 10⁶ അല്ലെ. ആ ഒരു മില്യണിനകത്ത് എത്ര പാർട്ട് ഉണ്ട് എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാർട്സ് പെർ മില്യണിനകത്ത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സോ വളരെ ട്രേസസ് ഓഫ് കോമ്പൗണ്ടേ ഉള്ളെങ്കിൽ അതിന് നമ്മൾ ഏതിനായിരിക്കും, നമ്മൾ പാർട്സ് പെർ മില്യണിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സ്പ്രസ് ചെയ്യുന്നത്. നമ്മുടെ പൊല്യൂഷൻ, ചില മെറ്റൽസോ അല്ലെങ്കിൽ ചില ഗ്യാസസോ ഒക്കെ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ വളരെ ചെറിയ ശതമാനം കണ്ടാൽ മതി, ലെഡിന്റെ ഒക്കെ പ്രസൻസ് നമ്മൾ പാർട്സ് പെർ മില്യണിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സ്പ്രസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ട്രേസസ് ഓഫ് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഏതിലായിരിക്കും, പാർട്സ് പെർ മില്യണിലായിരിക്കും നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് മൊളാരിറ്റി എന്നുള്ള ഒരു പ്രോബ്ലം ആണ്. ഇഫ് 2 gram of NaOH is present in 200 ml of its solution, its molarity. എന്താ മൊളാരിറ്റി എന്ന് പറഞ്ഞാൽ? മൊളാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് മോൾസ് ബൈ വോളിയം ഓഫ് സൊല്യൂഷൻ ഇൻ ലിറ്റർ ആണ് അല്ലെ. ഇനി നമ്പർ ഓഫ് മോൾസ് എന്താ, മാസ് ഇൻ ഗ്രാം ബൈ മോളിക്കുലാർ മാസ് ഇൻറ്റു ലിറ്ററിലാക്കാൻ വേണ്ടി 1000 കൊണ്ട് ഇൻറ്റു ചെയ്യുക, ഡിവൈഡഡ് ബൈ വോളിയം. ദാറ്റ് ഈസ് ഈക്വൽ ടു ഗിവൺ മാസ്. എത്രയാ ഗിവൺ മാസ്? 2 gram. സോ 2 ഡിവൈഡഡ് ബൈ മോളിക്കുലാർ മാസ്, NaOHന്റെ മോളിക്കുലാർ മാസ് എത്രയാ? 40 ആണ്. ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ തന്നിരിക്കുന്ന ഗിവൺ വോളിയം എത്രയാ? 200 ആണ്. ആണോ? എന്ത് ചെയ്യുക, 2 0 പോയി, ഇവിടുത്തെ 0 പോയി, 2 പോയി, ദാറ്റ് ഈസ് ഇക്വൽ ടു 1/4. എത്രയാ 1/4 എന്ന് പറയുന്നത്? 0.25. ഓപ്ഷൻ എ ക്ലിയർ ആണ്. ഇക്വേഷനകത്തോട്ട് ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി. മൊളാരിറ്റിയുടെ ഒക്കെ ഒരു പ്രോബ്ലം നമ്മൾ സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ എന്ത് ചെയ്യുക, നമുക്കൊന്ന് നോക്കി വെച്ചേക്കുക. ഇതൊക്കെ ആയിരിക്കും നമുക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതൽ. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതിനെക്കാട്ടി ഈ ഇക്വേഷൻ ഓർത്തിരിക്കുക. ഇക്വേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത്, എമംഗ് ദ ഫോളോയിങ് സബ്സ്റ്റൻസ് ദ ലോവസ്റ്റ് വേപ്പർ പ്രഷർ ഈസ് എക്സേർട്ടഡ് ബൈ. വേപ്പർ പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ലിക്വിഡ് വേപ്പർ ആയിട്ട് മുകളിലോട്ട് പോകുന്നു, അത് താഴേക്ക് കൊടുക്കുന്ന പ്രഷറാണ് വേപ്പർ പ്രഷർ എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയ വാട്ടർ, ആൽക്കഹോൾ, ഈഥർ, മെർക്കുറി. നമുക്കറിയാം ആൽക്കഹോളും ഈഥറും ഒക്കെ എന്ന് പറയുന്നത് ഹൈലി വോളറ്റൈൽ ആണ്. ഹൈലി വോളറ്റൈൽ എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ വേപ്പർ ആയിട്ട് മുകളിലേക്ക് പോകും ദാൻ വാട്ടർ. അപ്പോ എത്രയും വേപ്പറായിട്ട് മുകളിലേക്ക് പോകുന്നു അത്രത്തോളം അവരെന്തായിരിക്കും, അവര്
പ്രഷർ അങ്ങോട്ട് കൊടുക്കും. സോ ഇവരുടെ വേപ്പർ പ്രഷർ ഒക്കെ കൂടുതലായിരിക്കും. എന്നാൽ മെർക്കുറി നോക്കി, മെർക്കുറി നമുക്കറിയാം മെറ്റൽ ലിക്വിഡ് സ്റ്റേറ്റിലുള്ള ഏക മെറ്റലാണ്. അത് വളരെ അധികം കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള, അവരെന്തല്ല വോളറ്റൈൽ അല്ല മെർക്കുറി. സോ മെർക്കുറി വോളറ്റൈൽ അല്ലാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യത്തില്ല, വേപ്പേഴ്സ് പെട്ടെന്ന് മുകളിലോട്ടൊന്നും പോകത്തില്ല. അതുകൊണ്ട് തന്നെ അവിടെ വേപ്പർ പ്രഷർ ഏറ്റവും കുറവ് മെർക്കുറിക്കായിരിക്കും. ഓക്കെ, ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്തത് ദ ലീസ്റ്റ് റാൻഡം സ്റ്റേറ്റ് ഓഫ് ദ വാട്ടർ സിസ്റ്റം. വാട്ടർ സിസ്റ്റത്തിലുള്ള ലീസ്റ്റ് റാൻഡം സ്റ്റേറ്റ് ഇത് ഏതാ? നമ്മുടെ തെർമോഡൈനാമിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ റാൻഡം സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അതിന്റെ എൻട്രോപ്പി ആണ്. അപ്പൊ എൻട്രോപ്പി ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള വാട്ടർ ഏതാണ്? വാട്ടർ സിസ്റ്റം ഏതാണ്? ഐസ്, വാട്ടർ, വാട്ടർ വേപ്പർ, റാൻഡംനെസ് സെയിം ആണ്. ഏതാണ്? ഐസ് എന്ന് പറയുമ്പോൾ സോളിഡ് സ്റ്റേറ്റ്. സോളിഡ് സ്റ്റേറ്റിൽ ഓർഡർലി പാക്ഡ് ആണ്. സോ അവിടുത്തെ റാൻഡംനെസ് അല്ലെങ്കിൽ ഡിസോർഡർനെസ് ഏറ്റവും കുറവായിരിക്കും. വാട്ടർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ എന്ത് ചെയ്തു, ലൂസ്ലി പാക്ഡ് ആണ്. അപ്പൊ അവിടുത്തെ ഡിസോർഡർനെസ് കൂടുതലാണ്. അടുത്ത സി എന്ന് പറയുന്ന വാട്ടർ വേപ്പർ, അത് ഗേഷ്യസ് സ്റ്റേറ്റിലാണ്. അപ്പൊ ഇവിടുത്തെ ആ ഒരു റാൻഡംനെസ് ഏറ്റവും കൂടുതലാണ്. സോ ഏറ്റവും കുറവ് ഏതാണ്? ഐസിനാണ്. ഓക്കെ, ഇനി അടുത്തത് കൺസിഡറിംഗ് ദ എൻട്രോപ്പി ഓഫ് എ തെർമോഡൈനാമിക് പാരാമീറ്റർ ദ ക്രൈറ്റീരിയ ഫോർ സ്പോണ്ടേനിറ്റി ഓഫ് എനി ഓഫ് ദ പ്രോസസ്. എന്താ ക്രൈറ്റീരിയ ഫോർ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്നത്? ഡെൽറ്റ എസ്. നമുക്ക് സെക്കൻഡ് ലോ അറിയാം. സെക്കൻഡ് ലോയ്ക്കകത്ത് എന്താ പറയുന്നത്? എൻട്രോപ്പി ഓഫ് ദ യൂണിവേഴ്സ് ഓൾവേസ് ഇൻക്രീസസ് വിച്ച് ഈസ് കോസ്ഡ് ഡ്യൂറിങ് എ സ്പോണ്ടേനിയസ് പ്രോസസ്. ഒരു നാച്ചുറലുള്ള എല്ലാ പ്രോസസ്സുകളും സ്പോണ്ടേനിയസ് ആണ്. സ്പോണ്ടേനിയസ് പ്രോസസ്സുകളൊക്കെ നടക്കും തോറും അവിടുത്തെ എൻട്രോപ്പി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻട്രോപ്പി എന്ന് പറയുന്നത് എന്തായിരിക്കണം? എൻട്രോപ്പി പോസിറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ ഡെൽറ്റ എസ് ഗ്രേറ്റർ ദാൻ 0 ആയിരിക്കണം സ്പോണ്ടേനിറ്റിക്ക്. അപ്പോൾ ഇവിടുത്തെ നോക്കി, സിസ്റ്റം പ്ലസ് സറൗണ്ടിങ് ഈസ് ഗ്രേറ്റർ ദാൻ 0. അതല്ലേ ട്രൂ? യെസ്. സിസ്റ്റം മൈനസ് സറൗണ്ടിങ് അല്ല, ഡെൽറ്റ എസ് ടോട്ടൽ, ഒരു സിസ്റ്റത്തിന്റെ ടോട്ടൽ എൻട്രോപ്പി എന്ന് പറയുന്നത് അവിടുത്തെ സിസ്റ്റത്തിന്റെ എൻട്രോപ്പി പ്ലസ് സറൗണ്ടിങ്ങിന്റെ എൻട്രോപ്പിയോട് തുല്യമായിരിക്കും. ഇതെന്ന് പറയുന്നത് എന്തായിരിക്കണം? ഈസ് ഓൾവേസ് ഗ്രേറ്റർ ദാൻ 0. ഇതാണ് സ്പോണ്ടേനിറ്റിയുടെ ക്രൈറ്റീരിയ. സോ ഇവിടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണ്. മൈനസ് വരുന്നത് തെറ്റാണ്. സിസ്റ്റത്തിൻ്റെത് മാത്രം പോരാ, സറൗണ്ടിങ്ങിന്റെ മാത്രം പോരാ. സിസ്റ്റവും സറൗണ്ടിങ്ങും കൂടെ കൂടി ചെല്ലുമ്പോൾ അത് 0യേക്കാൾ കൂടുതലായിരിക്കണം. അതാണ് ക്രൈറ്റീരിയ ഫോർ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എൻതാൽപ്പി ചേഞ്ച് ഇൻ എ റിയാക്ഷൻ ഡസ് നോട്ട് ഡിപ്പെൻഡ് അപ്പോൺ. അപ്പോൾ ഒരു റിയാക്ഷന്റെ എൻതാൽപ്പി ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്യാത്ത എന്തിനേക്കാണ്? സ്റ്റേറ്റ് ഓഫ് ദ റിയാക്ഷൻ. എൻതാൽപ്പി ചേഞ്ച് ഇൻ ദ റിയാക്ഷൻ ഡസ് നോട്ട് ഡിപ്പെൻഡ് അപ്പോൺ. അപ്പൊ എൻതാൽപ്പി എന്ന് പറയുന്നത് നമുക്കറിയാം അതെന്താ? ഒരു സ്റ്റേറ്റ് ഫംഗ്ഷൻ ആണ് അല്ലെ. അപ്പൊ അതെന്ത് ചെയ്യും? സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യും. നേച്ചർ ഓഫ് ദ റിയാക്ടന്റ് ആൻഡ് പ്രോഡക്റ്റ്, പ്രോഡക്റ്റിന്റെയും റിയാക്ടന്റിന്റെയും നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. ഡിഫറെന്റ് ഇന്റർമീഡിയറ്റ് സ്റ്റെപ്പ്, അതെന്താ? ഒരു പാത്ത് ഫംഗ്ഷനകത്താണ് നമ്മുടെ ഈ ഒരു ഇന്റർമീഡിയറ്റ് സ്റ്റെപ്പിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എൻതാൽപ്പി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ഇതിനെ എന്ത് ചെയ്യത്തില്ല? ഡിപ്പെൻഡ് ചെയ്യത്തില്ല. ഇനി അടുത്തതോ, ഇനിഷ്യൽ ആൻഡ് ഫൈനൽ എൻതാൽപ്പി ഓഫ് ദ റിയാക്ഷൻ, അതെന്താ? ഡിപ്പെൻഡ് ചെയ്യും അല്ലെ. അതൊരു സ്റ്റേറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് ഡിപ്പെൻഡ് ചെയ്യും. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ എൻതാൽപ്പി എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യത്തില്ല? ആ ഡിഫറൻറ്റ് സ്റ്റെപ്പിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യത്തില്ല. അതിന്റെ പാത്ത് ഫോളോവേഡിനെ ഡിപ്പെൻഡ് ചെയ്യത്തില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. The correct relationship between the free energy change in a reaction and the corresponding equilibrium constant. നമ്മൾ ഫ്രീ എനർജി ചേഞ്ചും ഇക്വിലിബ്രിയം കോൺസ്റ്റന്റും തമ്മിലുള്ള റിലേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡെൽറ്റ ജി ഇസ് ഈക്വൽ ടു ഡെൽറ്റ ജി സീറോ പ്ലസ് ആർ ടി എൽ എൻ കെ സി അല്ലെ. ഇനി ഇതിനകത്ത് അറ്റ് ഇക്വിലിബ്രിയം ആവുന്ന സമയത്ത് അറ്റ് ഇക്വിലിബ്രിയം എന്തായിരിക്കും? ഡെൽറ്റ ജി ഇസ് ഈക്വൽ ടു 0 ആണ്. അപ്പൊ എന്ത് വരും? നമുക്ക് 0 ഇസ് ഈക്വൽ ടു ഡെൽറ്റ ജി സീറോ പ്ലസ് ആർ ടി എൽ എൻ കെ സി എന്ന് പറയും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ എടുക്കാം? ഒന്നെങ്കിൽ ഡെൽറ്റ ജി സീറോ ഇസ് ഈക്വൽ ടു, ഈ ഡെൽറ്റ ജി സീറോ ഇനി ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ മൈനസ് ഡെൽറ്റ ജി സീറോ ഇസ് ഈക്വൽ ടു ആർ ടി എൽ എൻ കെ സി. ഇതാണ് നമ്മുടെ ആൻസർ. ഇത് ഏതാ വരുന്നത്? ഡെൽറ്റ ജി സീറോ മൈനസ് ഡെൽറ്റ ജി. ഓപ്ഷൻ സി ആണ്. ഇത് നമ്മുടെ തെർമോഡൈനാമിക്സിനകത്ത് ലാസ്റ്റ് നമ്മൾ പറയുന്ന ഒരു ഇക്വേഷൻ ആണ്. ഡെൽറ്റ ജി സീറോയും ഇക്വിലിബ്രിയം കോൺസ്റ്റന്റും നമ്മുടെ ഇക്വിലിബ്രിയത്തിനകത്ത് നമ്മൾ ഇത് പഠിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് ആ ഒരു റിലേഷൻ. ഓക്കെ, നെക്സ്റ്റ്, ആൻ ഓപ്പൺ സിസ്റ്റം അലൗസ് ദ ട്രാൻസ്ഫർ ഓഫ്. ഓപ്പൺ സിസ്റ്റം എന്തിനായിരിക്കും? നമ്മൾ ഒരു ഓപ്പൺ ഗ്ലാസ് ഹോട്ട് വാട്ടർ ഇൻ ആൻ ഓപ്പൺ വെസൽ എന്തായിരിക്കും ചെയ്യുന്നത്?
ഇവിടുന്ന് മാറ്ററും എന്ത് ചെയ്യും, പുറത്തേക്ക് പോകും, ഹീറ്റും എന്ത് ചെയ്യും, പുറത്തേക്ക് പോകും. സോ ബോത്ത് മാസ് ആൻഡ് എനർജി, ഇതാണ് ആൻസർ അല്ലെ. ഓപ്പൺ സിസ്റ്റം ആകുമ്പോൾ ബോത്ത് മാസ് ആൻഡ് എനർജി, ഇതാണ് നമ്മുടെ എനർജി ആ ഒരു എക്സ്ചേഞ്ച് ഓഫ് മാറ്റർ എന്ന് പറയുന്നത്. മാറ്റർ എക്സ്ചേഞ്ച് ചെയ്യും, എനർജി എക്സ്ചേഞ്ച്. നെക്സ്റ്റ്, എ ന്യൂക്ലിയോടൈഡ് ഈസ് ഫോംഡ് ഓഫ്. ഒരു ന്യൂക്ലിയോടൈഡ് ഫോം ചെയ്യുന്നത് ഏതൊക്കെ വഴിയാണ്? നമ്മൾ ബയോമോളിക്യൂൾസിനകത്ത് പഠിച്ചതാണ്. ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? നൈട്രജൻ ബേസ്, ഷുഗർ, ഫോസ്ഫേറ്റ്. ഏതൊക്കെയാ? നൈട്രജൻ ബേസ്, ഷുഗർ, ഫോസ്ഫേറ്റ്. ഇത് മൂന്നും കൂടെ ചേർന്നതായിരിക്കും നമ്മുടെ ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറയുന്നത്. ബാക്കിയൊന്നും എന്തല്ല, ശരിയായിട്ടുള്ള ഓപ്ഷൻ അല്ല. ഒരു ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? നൈട്രജൻ ബേസ്, ഷുഗർ, ഫോസ്ഫേറ്റ് മോളിക്യൂൾ. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗ്ലൈക്കോജൻ ഈസ് എ പോളിമർ ഓഫ്. ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂക്കോസ്, സൂക്രോസ്, ഗാലക്ടോസ്, ഫ്രക്ടോസ്. ഏതാ ആൻസർ? യെസ്, ഗ്ലൂക്കോസിന്റെ ഒരു പോളിമർ ആണ് നമ്മുടെ ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത്. നമ്മുടെ ലിവറിലൊക്കെ ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുന്നത് ഗ്ലൈക്കോജന്റെ രൂപത്തിലാണ്. ഓക്കെ, ലിവറിലൊക്കെ ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുന്ന ഏതാ? ഗ്ലൈക്കോജന്റെ രൂപത്തിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. സോ ഗ്ലൂക്കോസിന്റെ ഒരു പോളിമർ ആണ് ഇത് ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത്. ഓക്കെ. Next, the helical structure of protein is stabilized by hydrogen bond, disulfide bond, peptide bond, none of the above. അപ്പോൾ പ്രോട്ടീനകത്തുള്ള ബോണ്ട് അല്ല ചോദിച്ചിരിക്കുന്നത്, പിന്നെയോ ഹെലിക്കൽ സ്ട്രക്ചർ, ആ പ്രോട്ടീന്റെ ഹെലിക്കൽ സ്ട്രക്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വരുന്ന ആ ഒരു ബോണ്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പ്രോട്ടീന്റെ ഹെലിക്കൽ സ്ട്രക്ചറിന്റെ ഇടയിൽ സ്റ്റെബിലൈസ് ചെയ്യുന്ന ബോണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രജൻ ബോണ്ടിങ്. ഏത് ബോണ്ടിങ് ആണ്? ഹൈഡ്രജൻ ബോണ്ട്. അല്ലാതെ പ്രോട്ടീൻ അകത്ത് വരുന്ന മോളിക്യൂൾ ബോണ്ട് അല്ല നമ്മൾ ചോദിച്ചത്, പിന്നെയോ അതിന്റെ ഹെലിക്കൽ സ്ട്രക്ചറിനകത്ത് വരുന്ന ബോണ്ടാണ്. ആ ഹെലിക്കൽ സ്ട്രക്ചറിനെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുന്നത് ഹൈഡ്രജൻ ബോണ്ടിങ് വഴിയാണ്. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, DNA is composed of repeating unit of. DNA എന്ന് പറഞ്ഞാൽ ഏതാ? നമുക്കറിയാം, ഡിയോക്സി റൈബോ ന്യൂക്ലിയോടൈഡ് അല്ലെ. ഡിയോക്സി റൈബോ ന്യൂക്ലിയോടൈഡ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. RNA എന്ന് പറഞ്ഞാലോ റൈബോ ന്യൂക്ലിയോടൈഡ് ആണ് RNA. DNA എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിയോടൈഡ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. നെക്സ്റ്റ്, ഇൻ RNA ദ തൈമിൻ ഈസ് റീപ്ലേസ്ഡ് ബൈ. നമുക്കറിയാം DNA-ക്കകത്ത് ഏതൊക്കെയാ? അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആൻഡ് തൈമിൻ അല്ലെ. അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആൻഡ് തൈമിൻ. ഇനി RNA-ക്കകത്തോ? RNA-ക്കകത്ത് അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആൻഡ് തൈമിൻ ഈസ് റീപ്ലേസ്ഡ് ബൈ യുറാസിൽ അല്ലെ. RNA-ക്കകത്ത് തൈമിന് പകരം എന്തായിരിക്കും? യുറാസിൽ ആയിരിക്കും. സോ ഓപ്ഷൻ എ ആയിരിക്കും കറക്റ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് നമ്മുടെ ഇക്വിലിബ്രിയത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇഫ് QC ഈസ് ഗ്രേറ്റർ ദാൻ KC ദ റിയാക്ഷൻ പ്രൊസീഡ്സ് ഇൻ. നമ്മുടെ ഇക്വിലിബ്രിയം കോൺസ്റ്റന്റിന്റെ ആപ്ലിക്കേഷനകത്ത് വരുന്ന പ്രോബ്ലം ആണ്. എന്താ വരുന്നത്? ഇഫ് QC ഈസ് ഗ്രേറ്റർ ദാൻ KC. QC ആണ് KC-യേക്കാൾ ഗ്രേറ്റർ എങ്കിൽ എന്താ കണ്ടീഷൻ? ഇഫ് QC ഈസ് ഗ്രേറ്റർ ദാൻ KC ബാക്ക്വേർഡ് റിയാക്ഷൻ ആയിരിക്കും ഫേവർ ചെയ്യുന്നത് അല്ലെ. ഇനി QC ഈസ് ലെസ് ദാൻ KC എന്തായിരിക്കും? ഫോർവേഡ് റിയാക്ഷൻ ആയിരിക്കും ഫേവർ ചെയ്യുന്നത്. ഇഫ് QC ഈസ് ഈക്വൽ ടു KC എന്തായിരിക്കും? ഇക്വിലിബ്രിയം ആയിരിക്കും അവിടെ നടക്കുന്നത്. സോ ഇവിടെ QC ആണ് കൂടുതൽ. സോ ബാക്ക്വേർഡ് റിയാക്ഷൻ ആണ് ഇവിടെ ഫേവർ ചെയ്യുന്നത്. ആൻഡ് ഓപ്ഷൻ ബി ആണ് റൈറ്റ്. ഓക്കെ. നെക്സ്റ്റ്, ഫോർ KP ഈസ് ഈക്വൽ ടു KC. KP ഈസ് ഈക്വൽ ടു KC ആണെങ്കിൽ എന്താണ്? നമ്മൾ KPയും KCയും തമ്മിലുള്ള റിലേഷൻ പഠിച്ചതാണ്. KP ഈസ് ഈക്വൽ ടു KC ഇൻറ്റു RT ദ ഹോൾ റേസ് ടു ഡെൽറ്റ എൻ. അപ്പോൾ ഈ ഒരു ഡെൽറ്റ എന്നിന്റെ വാല്യൂ എന്താകണം? എന്തായാൽ 1 ആയെങ്കിൽ KC ഇൻറ്റു RT എന്ന് വരും. അപ്പൊ ഇവിടെ KP ഈസ് ഈക്വൽ ടു KC എന്നാകണമെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? ഡെൽറ്റ എൻ ഈസ് ഈക്വൽ ടു 0. ഡെൽറ്റ എൻ 0 ആണെങ്കിൽ RT റേസ് ടു 0 ദാറ്റ് ഈസ് ഈക്വൽ ടു എന്ത് വരും? KP ഈസ് ഈക്വൽ ടു KC എന്ന് വരും. ഓക്കെ, അപ്പൊ ആൻസർ എന്താ? ഡെൽറ്റ എൻ ഈസ് ഈക്വൽ ടു 0. ഇനി അടുത്തത്, ഇൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് മോളിക്യൂൾ ദ ഒക്ടറ്റ് റൂൾ ഈസ് നോട്ട് ഫോളോഡ്. കെമിക്കൽ ബോണ്ടിങ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നാണ്. ഒക്ടറ്റ് റൂൾ ഫോളോ ചെയ്യാത്തത് ഏതാണ് മോളിക്യൂൾ? എന്താ ഒക്ടറ്റ് റൂൾ എന്ന് പറഞ്ഞാല്? സെൻട്രൽ ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് വരുന്നതാണ് സ്റ്റേബിൾ ആയിട്ടുള്ള മോളിക്യൂൾ. ഇതാണ് ഒക്ടറ്റ് റൂൾ പറയുന്നത്. ഒരു മോളിക്യൂൾ സ്റ്റേബിൾ ആകണമെങ്കിൽ അതിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ ഒക്ടറ്റ് കംപ്ലീറ്റ് ചെയ്യണം. ദാറ്റ് ഈസ് 8 ഇലക്ട്രോൺ വേണം. ഇവിടെ നോക്കിയേ, ഇവിടെ CH4 എന്ന് പറഞ്ഞാല് കാർബണിന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 4 ഇലക്ട്രോൺ,
ഈ 4 ഇലക്ട്രോൺ 4 ഹൈഡ്രജനുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ബോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ 2, 4, 6, 8 ഒക്ടറ്റ് കംപ്ലീറ്റ് ആണ്. NH3 നൈട്രജൻ 3 ഹൈഡ്രജനുമായിട്ട് ബോണ്ട് ചെയ്തു. കൂടാതെ 2 ലോൺ പെയർ ഉണ്ട്. അപ്പൊ 2, 4, 6, 8 അതും എന്ത് ചെയ്തു? ഒക്ടറ്റ് കംപ്ലീറ്റ് ചെയ്തു. CO2 കാർബൺ ഡബിൾ ബോണ്ട് അപ്പൊ 2, 4, 6, 8 ഇതും കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ NO നോക്കി, നൈട്രജന്റെ ചുറ്റും 5 ഇലക്ട്രോൺ, അതിൽ ബാക്കി 3 ഇലക്ട്രോൺ കൂടെ ഉണ്ട്. 2, 4, 5, 6, 7 ഇലക്ട്രോണേ ഉള്ളൂ നൈട്രജൻ. സോ നൈട്രജന്റെ ചുറ്റും എത്ര ആയില്ല? 8 ഇലക്ട്രോൺ ആയില്ല, 7 ഇലക്ട്രോണേ ഉള്ളൂ. സോ നൈട്രജന്റെ ഒക്ടറ്റ് കംപ്ലീറ്റ് അല്ല. അപ്പൊ നൈട്രജൻ ആണ് ഒക്ടറ്റ് റൂള് ഫോളോ ചെയ്യാത്ത ഒരു മോൾ. ക്ലിയർ ആണോ? ക്ലിയർ. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, the electrovalency of calcium and chlorine respectively. Electrovalency എന്ന് പറഞ്ഞാൽ എന്താ? Number of electrons loses or gain in a chemical reaction. ഇതാണ് നമ്മുടെ ഇലക്ട്രോവാലൻസി. ഇവിടെ കാൽഷ്യം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? +2 ആയിരിക്കും കാൽഷ്യത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ്. കാരണം കാൽഷ്യം 2 ഇലക്ട്രോണിനെ ആയിരിക്കും വിട്ടുകൊടുക്കുന്നത്. ക്ലോറിൻ എന്ന് പറഞ്ഞാലോ -1. ക്ലോറിൻ എന്താ? 1 ഇലക്ട്രോണിനെ ആയിരിക്കും വാങ്ങിക്കുന്നത്. സോ കാൽഷ്യത്തിന്റെ എന്തായിരിക്കും? +2 ആയിരിക്കും, ക്ലോറിൻ്റെത് -1. ഇതാണ് നമ്മുടെ എന്താ? ഇലക്ട്രോവാലൻസി ഓഫ് കാൽഷ്യം ആൻഡ് ക്ലോറിൻ. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്ട്രക്ചർ ഓഫ് IF7ന്റെ സ്ട്രക്ചർ ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഐഡിൻ ആണ് സെൻട്രൽ ഐഡിൻ ഉണ്ട്. ഐഡിന് ചുറ്റും 7 ഫ്ലൂറിൻ ഉണ്ട്. ഇതിന്റെ സ്ട്രക്ചർ എന്താ വരുന്നത്? ഇതിന്റെ സ്ട്രക്ചർ ആണ് 5 എടുത്തോട്ടും നമ്മുടെ ഫ്ലൂറിൻ നിൽക്കും. കൂടാതെ മുകളിലും താഴെയും ഒരു ഫ്ലൂറിൻ. 7 ആയില്ലേ? സോ പെന്റഗണൽ ബൈപിരമിഡൽ സ്ട്രക്ചർ ആണ് ഇത്. ഏതാണ്? പെന്റഗണൽ ബൈപിരമിഡൽ സ്ട്രക്ചർ. ഇതാണ് നമ്മുടെ IF7ന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ പെന്റഗണൽ ബൈപിരമിഡ്. ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, താങ്ക് യു.